അടുത്ത നല്ലൊരു പോയിന്റാണ് കേട്ടോ. ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിനെ വേവ് തിയറി വെച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്തതെന്ത് എന്നാണ്. ഓക്കെ, ഒന്നുമില്ല, സംഭവമൊന്നുമില്ല. ഞാൻ പറയാം, നോക്കൂ. ഈ വേവ് തിയറി പറയുന്നത് ഇതാണ്. വേവ് തിയറി പറയുന്ന ഒരു പോയിന്റ് ഇതാണ്. നമ്മുടെ ലൈറ്റ് ഉണ്ടല്ലോ, ഈ ലൈറ്റ് എന്നിട്ട് ലൈറ്റ് എന്ന് പറയുന്ന ഒരു വേവ് ഫ്രണ്ടായിട്ടായിരിക്കും പോവുക. ഓക്കെ, അപ്പോൾ വേവ് ഫ്രണ്ട് എന്നിട്ട് ലൈറ്റ് ഒരു സോഴ്സിൽ നിന്ന് ലൈറ്റ് പോകുമ്പോൾ വേവ് ഫ്രണ്ടായിട്ടല്ലേ പോവുക. അപ്പോൾ ഈ വേവ് ഫ്രണ്ട് എന്നിട്ട് എവിടെ വീഴും? ഒരു ഇലക്ട്രോണിൻ്റെ പുറത്ത് വീഴുന്ന സമയത്ത് ആ ഇലക്ട്രോൺ ആ വേവ് ഫ്രണ്ടിൽ നിന്ന് എനർജിയെ റിസീവ് ചെയ്യും. എനർജിയെ റിസീവ് ചെയ്യുന്നത് കണ്ടിന്യൂസ് ആയിട്ടാണ് എന്നാണ് വേവ് തിയറി പറയുന്നത്. കണ്ടിന്യൂസ് ആയിട്ടാണെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ടാണ് എനർജിയെ ആര് റിസീവ് ചെയ്യുന്നത്? ഇലക്ട്രോൺ റിസീവ് ചെയ്യുന്നത് എന്നാണ് പറഞ്ഞത്. ഇനി അങ്ങനെയാണെങ്കിൽ ഈ ലൈറ്റിൻ്റെ ഇൻറ്റൻസിറ്റി കൂടുതലാണെങ്കിൽ, ലൈറ്റിൻ്റെ ഇൻറ്റൻസിറ്റി കൂടുകയാണെങ്കിൽ ലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ് ആണല്ലോ, അതിനകത്തുള്ള ഇലക്ട്രിക് ഫീൽഡിൻ്റെയും മാഗ്നറ്റിക് ഫീൽഡിൻ്റെയും ആംപ്ലിറ്റ്യൂഡ് കൂടും. ഓക്കെ, ആംപ്ലിറ്റ്യൂഡ് കൂടും. എനർജി ഡെൻസിറ്റിയും കൂടും. ഓക്കെ, എനർജി ഡെൻസിറ്റിയും കൂടും. അങ്ങനെയാണെങ്കിൽ വെളിയിൽ വരുന്ന ഇലക്ട്രോണിൻ്റെ കൈനറ്റിക് എനർജിയും കൂടും. എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇത് ശരിയാണോ? നമുക്ക് ലൈറ്റ് ഇൻറ്റൻസിറ്റി കൂടിയാൽ വെളിയിൽ വരുന്ന ഇലക്ട്രോണിൻ്റെ കൈനറ്റിക് എനർജി കൂടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. തെറ്റല്ലേ? കൈനറ്റിക് എനർജിക്ക് ആരുമായിട്ട് യാതൊരു ബന്ധമില്ല, ഇൻറ്റൻസിറ്റിയായിട്ട് യാതൊരു ബന്ധമില്ല. അപ്പോൾ ഒരു കോൺട്രാഡിക്ഷൻ ആണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു കോൺട്രാഡിക്ടറി സ്റ്റേറ്റ്മെൻ്റ് ആണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇനിയും നമ്മൾ പറഞ്ഞു, നമുക്ക് ലൈറ്റിൻ്റെ ഒരു വേവ് ഫ്രണ്ട് പോവുകയാണ്. ഓക്കെ, ഇപ്പോൾ ഒരു വേവ് ഫ്രണ്ട് അങ്ങോട്ട് പോവാണ്. ഇപ്പോൾ വേവ് ഫ്രണ്ട് അങ്ങോട്ട് പോയിക്കോട്ടെ. ഈ വേവ് ഫ്രണ്ടിൽ ഇതൊരു വേവ് ഫ്രണ്ടാണ്. ഈ വേവ് ഫ്രണ്ടിൽ അവിടെ എനർജി ഈവൻ ആയിട്ടാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. ഈവൻ ഡിസ്ട്രിബ്യൂഷൻ ഓഫ് എനർജിയാണ്. ഓക്കെ, എനർജി ഡിസ്ട്രിബ്യൂട്ട് ആയിരിക്കുന്നത് എങ്ങനെയാണ്? ഈവൻ ആയിട്ടാണ്. അപ്പോൾ എല്ലാ ഭാഗത്തും യൂണിഫോം ആയിട്ട് എനർജി സ്പ്രെഡ് ആയിട്ടായിരിക്കും ഈ വേവ് ഫ്രണ്ട് പോകുന്നത്. അപ്പോൾ ലൈറ്റാണ് ഈ പോയത്. അപ്പോൾ ഇവിടെ ഒരു പാവപ്പെട്ട ഇലക്ട്രോൺ ഇവിടെ ഇരിക്കുകയാണ്. ഈ ഇലക്ട്രോണിൻ്റെ പുറത്ത് ഈ വേവ് ഫ്രണ്ടിൻ്റെ ഇവിടെ വല്ലേ ചെന്ന് ഇടിക്കൂ. അപ്പോൾ ആ ഇലക്ട്രോണിന് ഒരു ശകല എനർജിയല്ലേ കിട്ടൂ. അങ്ങനെയാണെങ്കിൽ ഈ ഇലക്ട്രോൺ പുറത്ത് വരണമെങ്കിൽ അവിടെ ഇരുന്ന് 2 കൊല്ലം ഇരുന്ന് എനർജി അബ്സോർബ് ചെയ്താലേ പറ്റൂ. അപ്പോൾ ഫോട്ടോ ഇലക്ട്രിക് എമിഷൻ എന്താവില്ല? പിന്നെ ഇൻസ്റ്റൻറ്റേനിയസ് ആവില്ല. ഫോട്ടോ ഇലക്ട്രിക് എമിഷൻ എന്താവില്ല? ഇൻസ്റ്റൻറ്റേനിയസ് ആകില്ല. അപ്പോൾ ഫോട്ടോ ഇലക്ട്രിക് എമിഷൻ യഥാർത്ഥത്തിൽ എന്താണ്? ഇൻസ്റ്റൻറ്റേനിയസ് ആണ്. അപ്പോൾ ഈ പറഞ്ഞതും തെറ്റാണ്. അപ്പോൾ ഒരു വേവ് ഫ്രണ്ട് സഞ്ചരിച്ച് പോകുന്ന സമയത്ത് ഒരു മെറ്റലിൽ ചെന്ന് ഇടിച്ചു. മെറ്റലിലെ ഒരു ഇലക്ട്രോണിൻ്റെ പുറത്ത് ചെന്ന് ഇടിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ വേവ് ഫ്രണ്ടിൻ്റെ ഒരു അറ്റം മാത്രമേ ആ ഇലക്ട്രോണിൻ്റെ പുറത്ത് ഇടിക്കൂ. ഇനി ഈ വേവ് ഫ്രണ്ടിൽ ഈ അഡ്വാൻസിങ് വേവ് ഫ്രണ്ടിൽ എനർജി ഡിസ്ട്രിബ്യൂട്ട് ആയിരിക്കുന്നത് ഈവൻ ആയിട്ടായിരിക്കും. അപ്പോൾ ഈ വേവ് ഫ്രണ്ട് എന്ന് നമ്മുടെ മെറ്റൽ ഇലക്ട്രോണിൽ ഇടിക്കുമ്പോൾ ആ ഇലക്ട്രോണിന് കുറച്ച് എനർജിയെ കിട്ടൂ. അങ്ങനെയാണെങ്കിൽ ആ എനർജി പുറത്ത് വരണമെങ്കിൽ കുറേ കാലം അവിടെ ഇരുന്ന് എനർജി റിസീവ് ചെയ്യേണ്ടി വരും. പക്ഷേ ഫോട്ടോ ഇലക്ട്രിക് എമിഷൻ എന്ന് പറയുന്നത് എന്ത് പ്രോസസ്സാണ്? ഇൻസ്റ്റൻറ്റേനിയസ് പ്രോസസ് ആണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ പറഞ്ഞ എക്സ്പ്ലനേഷനും തെറ്റാണ്. ഇനി നമ്മൾ പറഞ്ഞ കാര്യം, ലൈറ്റിൻ്റെ ഇൻറ്റൻസിറ്റി കൂടുതലായാൽ എമിറ്റ് ചെയ്ത ഇലക്ട്രോണിൻ്റെ കൈനറ്റിക് എനർജി കൂടുതലായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ആര് പറഞ്ഞതിനകത്തുള്ള ഫൗളുകളാണ്? വേവ് തിയറി ഉപയോഗിച്ച് ഫോട്ടോ ഇലക്ട്രിക് എമിഷൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ഉണ്ടായ ഫൗളുകളാണ്. അപ്പോൾ പോയിന്റ്സ് ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. എന്തൊക്കെയാണ്? ഒരു പോയിന്റ് എന്താണ്? നമ്മുടെ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് എക്സ്പ്ലെയിൻ ചെയ്ത സമയത്ത് ഉണ്ടായ ഫൗളുകൾ ഏത് തിയറി വെച്ചിട്ട്? വേവ് തിയറി വെച്ചിട്ട്. ഒന്നാമത്തെ എന്താണ്? ഒരു വേവ് ഫ്രണ്ട് എന്നിട്ട് ജസ്റ്റ് പറയുക, ഒരു കാര്യമില്ല, വേവ് ഫ്രണ്ട് എന്നിട്ട് ഇലക്ട്രോണിനെ ഇടിക്കുന്നു. അപ്പോൾ ആ ഇലക്ട്രോൺ ആ എനർജിയെ റിസീവ് ചെയ്യുന്നത് കണ്ടിന്യൂസ് ആയിട്ടാണെന്നാണ് ഈ തിയറി പറയുന്നത്. ഇനി അങ്ങനെയാണെങ്കിൽ നോക്കൂ, ഈ ഇലക്ട്രോൺ എനർജി അബ്സോർബ് ചെയ്യുന്ന കണ്ടിന്യൂസ് ആണെന്ന് പറഞ്ഞാൽ തെറ്റല്ലേ? നമ്മളിപ്പോൾ അങ്ങോട്ട് പറഞ്ഞതേ ഉള്ളൂ. ഫോട്ടോ ഇലക്ട്രിക് എമിഷൻ എന്ന് പറയുന്നത് ഇൻസ്റ്റൻറ്റേനിയസ് ആണ്, ഇലക്ട്രോൺ എനർജി അബ്സോർബ് ചെയ്യുന്ന ഒരു ലംബായിട്ടാണെന്നൊക്കെ പറഞ്ഞതേ ഉള്ളൂ. ഇനി ഇത് ഓക്കെ ആണെങ്കിൽ നല്ല ഇൻറ്റൻസിറ്റി ഉള്ള ലൈറ്റ് വന്ന് ഇടിക്കുകയാണെന്ന് വെച്ചോളൂ മെറ്റലിൽ. അങ്ങനെയാണെങ്കിൽ അവിടെ ഇലക്ട്രിക് ഫീൽഡിൻ്റെയും മാഗ്നറ്റിക് ഫീൽഡിൻ്റെയും ആംപ്ലിറ്റ്യൂഡ് കൂടുതലായിരിക്കും.
ആംപ്ലിറ്റ്യൂഡ് കൂടുതലായാൽ എനർജി ഡെൻസിറ്റിയും കൂടുതലായിരിക്കും. അങ്ങനെയാണെങ്കിൽ എമിറ്റ് ചെയ്യുന്ന ഇലക്ട്രോണിന് കൈനറ്റിക് എനർജി കൂടേണ്ടതല്ലേ? ആണ്, സ്വാഭാവികമായിട്ട് കൂടേണ്ടതാണ്. പക്ഷേ നമ്മളിപ്പോൾ അങ്ങോട്ട് പഠിച്ചു, ഇതൊരു കോൺട്രഡിക്ടറി സ്റ്റേറ്റ്മെൻ്റ് ആണ്. കാരണം നമ്മളിപ്പോൾ അങ്ങോട്ട് പഠിച്ചതേ ഉള്ളൂ, കൈനറ്റിക് എനർജിക്ക് ഇൻറ്റൻസിറ്റി ആയിട്ട് യാതൊരു ബന്ധവും ഇല്ല. ഇനി അടുത്തെന്താണ് പറഞ്ഞത്? ഒരു അഡ്വാൻസിങ് വേവ് ഫ്രണ്ടാണിത്. ഈ വേവ് ഫ്രണ്ടിൽ ആ ലൈറ്റിൻ്റെ എനർജി യൂണിഫോം ആയിട്ടായിരിക്കും എല്ലായിടവും സ്പ്രെഡ് ആയിട്ടിരിക്കുന്നത്. ഈ വേവ് ഫ്രണ്ടാണ് മെറ്റലിൻ്റെ സർഫസിലുള്ള ഇലക്ട്രോണിൻ്റെ പുറത്ത് പോയി ഇടിക്കുന്ന സമയത്ത് ആ വേവ് ഫ്രണ്ടിൻ്റെ ഒരു പർട്ടിക്കുലർ പാർട്ട് മാത്രമായിരിക്കും ഇതിൽ ഇടിക്കുന്നത്. അപ്പോൾ ആ ഇലക്ട്രോണിന് കുറച്ച് എനർജി മാത്രമേ കിട്ടൂ. അങ്ങനെയാണെങ്കിൽ ആ ഇലക്ട്രോൺ അവിടെ നിന്ന് ചാടണമെങ്കിൽ കുറേ നേരം ഇതുപോലെ എനർജി റിസീവ് ചെയ്യേണ്ടി വരും. പക്ഷേ അങ്ങനെയല്ല സംഭവം. ഫോട്ടോ ഇലക്ട്രിക് എമിഷൻ എന്ന് പറയുന്നത് ഒരു ഇൻസ്റ്റൻറ്റേനിയസ് പ്രോസസ് ആണ്. ഇപ്പോൾ ഈ പറഞ്ഞ ഫൗളുകളെല്ലാം കാരണം വേവ് തിയറിക്ക് ആരെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റിയില്ല? ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിനെ. വല്ല ബുദ്ധിമുട്ടും തോന്നിയോ? സോ എക്സ്പ്ലെയിൻ ദ പോയിന്റ്. when a wave front strikes an electron of metal surface, according to wave theory, when wave front strikes an electron of metal surface, the electron absorbs energy continuously. So it is a wrong idea. Then if the intensity of light is more, the amplitude of electric and magnetic field will be more, energy density will be more. So the emitted electron must have greater kinetic energy. So it is a contradiction. We have proved that kinetic energy is independent of intensity. Then what is the next point? The energy of light energy is uniformly distributed in the advancing wave front. So when the wave front strikes an electron, only a small portion of the wave front strikes against the electron. So the electron gets only a small amount of energy. So it will take much time for the electron to come out. But it is wrong idea. It is a wrong idea. We have proved that photoelectric emission is an instantaneous process. So owing to these faults, owing to these mistakes, our theory, wave theory, could not explain photoelectric effect. അപ്പോൾ ഇതൊക്കെ ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ആണ്. നെഗ്ലക്ട് ചെയ്യരുത്. ഞാൻ ഒന്നും കൂടെ പറയൂ. So listen. According to wave theory, when a wave front strikes an electron of metal surface, the electron of metal surface receive energy continuously. It is a contradiction. We have proved that the absorption of energy by the electron is not continuous. Okay, the electron absorbs energy in a lump. Then what is the next one? When intensity of light is more, the amplitude of electric and magnetic field will be more, so energy density will be more. So the electron emitted must have greater kinetic energy. It is also a contradiction. We have proved that kinetic energy is independent of intensity. Okay, then one more thing ഞാനിവിടെ പറയാം. എന്താണ്? അങ്ങനെയാണെങ്കിൽ വേവ് തിയറി പറയണം. നമുക്ക് നോക്കൂ, ഇൻറ്റൻസിറ്റി കൂടിയ ലൈറ്റ് ഉപയോഗിച്ച് നല്ല ഗ്രേറ്റർ കൈനറ്റിക് എനർജിയുള്ള ഇലക്ട്രോണിനെ കൊണ്ടുവരാമെന്നാണ് ഈ തിയറി പറയുന്നത്, വേവ് തിയറി പ്രകാരം. അല്ലേ? നല്ല ഇൻറ്റൻസിറ്റി ഉള്ള ലൈറ്റ് കൊണ്ടുവന്ന് ഇടിച്ചാലേ എമിറ്റ് ചെയ്യുന്ന ഇലക്ട്രോണിൻ്റെ കൈനറ്റിക് എനർജി കൂടുമെന്നാണ് ഈ വേവ് തിയറി നമ്മളെ പറഞ്ഞു പറ്റിച്ചത്. ശരിയല്ലേ? അത് ശരിയാണോ? അപ്പോൾ നല്ല അപ്പോൾ അങ്ങനെയാണെങ്കിൽ പിന്നെ ത്രഷോൾഡ് ഫ്രീക്വൻസി എന്നുള്ള കൺസെപ്റ്റൊക്കെ നമ്മൾ പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? അപ്പോൾ ത്രഷോൾഡ് ഫ്രീക്വൻസി എന്ന് പറയുന്ന കൺസെപ്റ്റ് തന്നെ റൂൾ ഔട്ട് ആവും. അപ്പോൾ ത്രഷോൾഡ് ഫ്രീക്വൻസി എന്ന് പറയുന്ന കൺസെപ്റ്റ് തന്നെ റൂൾ ഔട്ട് ആയി പോവും എന്ത് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ, ഈ വേവ് തിയറി പറഞ്ഞ ഈ ഐഡിയ റിസീവ് ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ രണ്ടാമത്തെ പോയിന്റ് ഞാൻ ഒന്നും കൂടെ പറയാം. When intensity of light is more, the amplitude of electric and magnetic field will be more, energy density will be more. So the emitted electron must have greater kinetic energy, but it is wrong. We have shown that kinetic energy is independent of intensity. Then one more thing, according to this theory, according to wave theory, light of more intensity can eject electrons of greater kinetic energy. Am I right? The concept of threshold frequency is ruled out in this situation. Okay, so it is also wrong. Then third one, next point, the energy of light is uniformly distributed in the advancing wave front. When a wave front strikes an electron, the electron gets only a small amount of energy. So it will take much time for the electron to get sufficient energy to come out of the metal. So it is a contradiction. We have proved that photoelectric emission is instantaneous.
അപ്പോൾ എല്ലാ പോയിൻറ്റും മനസ്സിലായ. അപ്പോൾ ഇതൊരു അലുമ്പായിട്ടൊക്കെ നമുക്ക് തോന്നും, പക്ഷേ പോയിൻറ്റ്സ് മറന്നു പോകരുത്. മറന്നു ഒന്നുകൂടെ സ്റ്റാർട്ടിങ് തൊട്ട് നിങ്ങളങ്ങ് പറഞ്ഞാൽ മതി, പെട്ടെന്ന് പറഞ്ഞു. ഫസ്റ്റ് പോയിന്റ് എന്താണ്? According to wave theory, when a wave front strikes an electron of metal surface, the electron absorbs energy continuously. So it is a wrong idea. We know that the electron absorbs energy in a lump. Then second point, when the intensity of light is more, the amplitude of electric field and magnetic field and hence energy density will be more. So the ejected electron will have greater kinetic energy. Okay, so it is also a contradiction. We have proved that kinetic energy is independent of intensity. Next, so if we receive this idea, so we have to neglect the threshold frequency. Am I right? So greater intensity light can eject more electrons of more kinetic energy. We should say like that. See, then the concept of threshold frequency should be eliminated. So it is a wrong idea. Then what is the next one? The energy of light is uniformly distributed in the advancing wavefront. Then when it strikes an electron of metal surface, only a small portion of it strikes against the electron. So electron gets only a small amount of energy. So it will take much time for the electron to come out. But we have proved that photoelectric emission is an instantaneous process. So this point is also wrong. So wave theory could not explain photoelectric effect. മനസ്സിലായില്ലേ? അടുത്തേക്ക് പോകാമല്ലോ.